ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു vinuscooking. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ടെൻഡേഴ്സ് ആണ്, അല്ലെങ്കിൽ ചിക്കൻ സ്ട്രിപ്സ് എന്നും പറയും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ 1 കിലോ ചിക്കൻ ബ്രസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കി ഈ ഒരു തിക്കിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കിനി 1.5 ടേബിൾ സ്പൂൺ എരിവുള്ള മുളകാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി ചില്ലിപ്പൊടി എടുക്കാം. ഇത് ഇതിലോട്ട് ചേർക്കാം. 1 ടേബിൾ സ്പൂൺ സോയാ സോസ്, 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ് 1 ടീസ്പൂണാണ് എടുത്തത്. സോയാ സോസിൽ ഉപ്പുണ്ടാവും, അപ്പോൾ അത് നോക്കിയിട്ട് ചേർത്താൽ മതി. ഇതെല്ലാം കൂടി കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനി 1 മണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണം, കവർ ചെയ്തിട്ട്. ഇനി വേണ്ടത് ഒരു ബൗളെടുത്ത് അതിലോട്ട് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് മാറ്റി വെക്കണം. ഇനി വേണ്ടത് വേറൊരു ബൗളെടുത്ത് അതിലോട്ട് 1 കപ്പ് നിറച്ചും മൈദ എടുത്തിട്ടുണ്ട്. മൈദ ഈ ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇതിലോട്ട് 4 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ ഒറിഗാനോ. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. 1 സ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് ഇതും നമുക്ക് മാറ്റി വെക്കണം. ഇനി വേണ്ടുന്നത് ഒരു ബൗളെടുത്ത് അതിലോട്ട് 2 മുട്ട പൊട്ടിച്ച് വയ്ക്കണം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതിലോട്ട് 1 ഗ്ലാസ് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുക. തണുത്ത വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിലോട്ട് മൈദപ്പൊടി കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു തിക്ക് ബാറ്റർ ആകുന്നത് വരെ ഇത് ചെയ്തുകൊണ്ടിരിക്കണം. ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ദോശമാവിൻ്റെ കട്ടിക്കാണ് വേണ്ടത്. ചിക്കൻ പീസ് കുറവാണെങ്കിൽ 1 മുട്ട, 1/2 ഗ്ലാസ് വെള്ളം, അങ്ങനെ കുറച്ച് എടുത്താൽ മതി അളവ്. ഇതൊക്കെ ആദ്യമേ ചെയ്ത് വെച്ചാൽ നമുക്ക് ജോലി എളുപ്പത്തിൽ തീർക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യുന്നുണ്ട് 1 മണിക്കൂർ കഴിഞ്ഞ്. അതിന് നമുക്കിനി പുറത്തെടുക്കാം. ചിക്കൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചിക്കൻ പീസ് എടുത്തിട്ട് നമ്മൾ പ്ലെയിനായിട്ട് എടുത്ത് വെച്ച മൈദ ഉണ്ടല്ലോ, മൈദയിൽ ഇങ്ങനെ ഇതുപോലെ നല്ല കോട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ അടിച്ചു വെച്ച മുട്ടയുണ്ടല്ലോ, മുട്ടേൻ്റെ ബാറ്റർ അതിലോട്ട് ഇട്ട് കൊടുക്കണം. അധികമുള്ള മാവ് ഇങ്ങനെ കൊട്ടിക്കളഞ്ഞിട്ട് നമ്മളിനി അടുത്ത മൈദ ഉണ്ടല്ലോ എടുത്ത് വെച്ചത്, മുളക് പൊടി, കുരുമുളക് പൊടി ഒക്കെ ഇട്ടത് അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് നന്നായി കവർ ചെയ്യുക. ചിക്കൻ നന്നായി കോട്ട് ചെയ്യണം പൊടികൾ. അപ്പോൾ ഇതുപോലെ കിട്ടും.
കണ്ടോ? എക്സ്ട്രാ ഉള്ള മാവ് ഒന്നിങ്ങനെ കൊട്ടിക്കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുക. ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. ചിക്കൻ പീസെല്ലാം ഇതാ ഞാനിവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഓയിൽ ചൂടാവുമ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. ചിക്കൻ ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു 2 മിനിറ്റിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ബ്രസ്റ്റ് ആയതുകൊണ്ട് അധികം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിതിന് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. ബാക്കിയുള്ളതും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഈ ഒരു ചിക്കൻ നമ്മളിപ്പോൾ ബട്ടറിലോ ഗീയിലോ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ടേസ്റ്റ് ഒന്നും കൂടെ കൂടും. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഫ്രൈ ചെയ്യുന്നത്. നമ്മളിത് രണ്ടാമത് ഉണ്ടാക്കിയതും റെഡി ആയിട്ടുണ്ട്. അതും മാറ്റി വെക്കാം ഒരു പ്ലേറ്റിലോട്ട്. അങ്ങനെ നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ചിക്കൻ സ്ട്രിപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഇനിയിപ്പോൾ നമ്മൾ കാശ് കളയേണ്ട ആവശ്യമില്ല, വീട്ടിൽ തന്നെ നമുക്ക് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.